അകലിന് അകല് പുറകെ ഓടി ഏറ്റവും കുഴപ്പമില്ല. വലിയ കുഴിയൊന്നല്ല, പക്ഷെ നല്ല കേസാണ്. ടെമ്പറേച്ചർ കുറയും. അതെ, വീതി കുറവാണെങ്കിൽ നല്ല കയറ്റം കയറാം. നല്ല കയറ്റം. അപ്പൊ അങ്ങോട്ട് മേഘം എന്നൊക്കെ പറഞ്ഞ് ശരിയാണ്. അവിടെ മുകളിൽ ക്ലൗഡായിട്ട് നിൽക്കണം. അപ്പൊ ശരിക്കും ആ ഒരു പൊടിക്ക് കൂടുതലുണ്ടെങ്കിൽ സെക്കൻഡ് നല്ലതൊക്കെ കയറിപ്പോ. മുന്നിൽ വെച്ചിട്ട് സീറ്റ് പോട്ടെ. അല്ല, സെക്കൻഡ് കയറാനുള്ള വഴി ഉള്ളൂട്ടാ. അത്രയ്ക്ക് നമ്മളാ കയറി വന്ന 2 സ്ഥലം ഒരു 2 ദിവസം അടിക്കാൻ പറ്റുമോ? ജീവൻ പോയി കാലിന്റെ. റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ